ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ ചാനൽ ഗെയിം മാച്ച്. ഗായ്സ്, ഇതെൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മ്യൂസിക് നമ്മുടെ ഫയൽ മാനേജറിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം കേട്ടോ. അത് ഗൂഗിളിലോ ഞാൻ കയറി ഡൗൺലോഡ് ചെയ്താൽ മതി. നമ്മുടെ ഫയൽ മാനേജർ എന്തായാലും അത് കാണണം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് റിംഗ്ടൂൺ. നമുക്ക് റിംഗ്ടൂൺ എങ്ങനെ ആക്കി സെറ്റ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഒരു പാട്ടിന് ട്യൂൺസൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പാട്ടായിട്ട് കട്ട് ചെയ്ത് നമുക്ക് റിംഗ്ടൂൺ ആക്കാൻ പറ്റുള്ള ആപ്പ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ദെൻ നമുക്ക് പോകാം. യെസ്, ഇവിടെ റിംഗ്ടൂൺ മേക്കർ എന്ന് കാണും. നിങ്ങൾ ഈ ഒരു സിമ്പിൾ ഓർമ്മിച്ച് വെച്ചാൽ മതി. ഈ റിംഗ്ടൂൺ മേക്കർ എന്ന് കാണുന്നതാണ്. നമുക്ക് കാണാം. റിംഗ്ടൂൺ മേക്കർ എടുക്കുക. ഓക്കെ, അത് ഞാൻ നേരത്തെ എടുത്തു വെച്ചതായിരുന്നു. ദെൻ മേക്ക് എ റിംഗ്ടൂൺ നമ്മൾ എടുക്കുക. എന്നിട്ട് ഹൗ യു ലൈക്ക് ദാറ്റ് മ്യൂസിക് അത് നമ്മൾ എടുക്കുക. ഇതല്ല, സോറി, ഞാൻ എടുത്തത് മാർക്ക് പോയതാണ്. സോറി. യെസ്, വന്നു ഗൈസ്. വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള താഴത്തെ വെച്ച് നമുക്ക് സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അപ്പോൾ സൗണ്ട് ഭയങ്കര ഹൈ ആയിരിക്കും. നമുക്ക് ഡിസ്റ്റൻസ് കൂട്ടാനും കുറയ്ക്കാനും ഈ താഴത്തെ ഇത് വെച്ച് പറ്റും. ഇത് വെച്ച് നമുക്ക് അതിനുള്ള പാർട്സ് മാറ്റാനും നമുക്ക് ഈ നല്ല പ്യുവർ വൈറ്റ് കളർ നിൽക്കുന്ന അതുവരെ വരുമ്പോൾ ഈ ടോൺ താഴെ നിൽക്കും. ദെൻ നമ്മൾ അടുത്തതായിട്ട് ഈ മുകളിലുള്ള ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. യെസ്, ഞാൻ ഇപ്പോൾ ഈ സർക്കിൾ ഇട്ടേക്കുന്നത് അതാണ് നിങ്ങൾ പ്രസ് ചെയ്യാനുള്ളത്. അത് പ്രസ് ചെയ്യുമ്പോൾ ഹൗ യു ലൈക്ക് ദാറ്റ് റിംഗ്ടൂൺ വരും. ഹൗ യു ലൈക്ക് ദാറ്റ് റിംഗ്ടൂൺ അത് സേവ് കൊടുക്കുക. ആസ് ഒന്നും കൂടി പറയാണ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായത് ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ്. അഭിപ്രായങ്ങളോ പോരായ്മകളോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കാവുന്നതാണ്. ദെൻ നമുക്ക് ഇനി നേരെ നമ്മുടെ ഹോം സ്ക്രീനിലോട്ട് തന്നെ പോകാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ തീംസ് എടുക്കണം. നിങ്ങൾ തീംസ് അത് പല ഫോൺസിൻ്റെ സെറ്റിലും പല ഇതിലായിരിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും തീംസ് എടുക്കണം. വാൾപേപ്പറും ഇതൊക്കെ വരുന്ന തീംസ് എടുക്കണം. തീംസ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ദെൻ പ്രൊഫൈൽ നമ്മൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ കണ്ടു ഏറ്റവും ഇങ്ങനെ താഴെയായിട്ട് ഒരു സൈഡിലായിട്ട് പ്രൊഫൈൽ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നമ്മൾ റിംഗ്ടൂൺസ് എടുക്കുക. അതിൽ അപ്പോൾ ഈ പ്ലസ് ഐക്കണിൽ പ്രസ് ചെയ്യുക. ദെൻ എന്താണ് നമ്മൾ പ്ലസ് ഐക്കണിൽ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഫയൽ മാനേജർ ഓപ്പൺ ആയി വരും. ഫയൽ മാനേജർ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നേരെ പോകുന്നത് എൻ്റെ ഫയൽ മാനേജറിലുള്ള ഓഡിയോ ഫയൽസിലാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ചെയ്തത് കിടക്കുന്നു, മുകളിൽ തന്നെ കിടപ്പുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ പറയുകയാണ്, നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഉടനെ ഇത് കിട്ടത്തില്ല. നമ്മളൊരു റിംഗ്ടൂൺ ഉണ്ടാക്കിയാൽ അപ്പോഴേ ഇത് കിട്ടത്തില്ല. ഇന്ന് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നാളെ രാവിലേക്ക്, ഇപ്പോൾ രാത്രി 9:30 ആയി. അപ്പോൾ നിങ്ങൾ രാവിലെ ആയേ ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്താൽ നാളെ രാവിലെ നമ്മൾ സെറ്റ് ചെയ്യാൻ നോക്കാവും. കാരണം അല്ലെങ്കിൽ കിട്ടത്തില്ല. ദെൻ അർജുൻസ് റിംഗ്ടൂൺ മുകളിൽ തന്നെ കാണും. അത് കുറേ റിംഗ്ടൂൺസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാം. ഹൗ യു ലൈക്ക് ദാറ്റിൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്. അർജുൻസ് റിംഗ്ടൂൺ ഞാൻ എടുക്കുവാണ്.
അപ്പോൾ അർജുൻ റിംഗ് ടോൺ 2 എന്ന് കാണും. അപ്പോൾ അതിൽ ഈ സൈഡിലുള്ള അപ്ലൈ കൊടുക്കണം. ഞാൻ റിംഗ് ടോണും ആയിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടു. പിന്നെ അപ്ലൈ കൊടുത്താൽ ഞാൻ അലാറമായിട്ടും സെറ്റ് ചെയ്യുന്നു. ഓക്കെ, സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആൻഡ് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുക, ദെൻ സബ്സ്ക്രൈബ്.